വർഷങ്ങളായി മഴക്കാലത്ത് വെള്ളക്കെട്ടിന്റെ ദുരിതം പേറുകയാണ് തൈനേരി MRCH സ്കൂളിന് സമീപമുള്ള 10 ഓളം കുടുംബങ്ങൾ. ഇവരുടെ നടവഴിയിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങിയിട്ട് വർഷം 4 ആയി. പരാതികളുമായി പടികൾ പലതും കയറിയിറങ്ങിയിട്ടും യാതൊരു പരിഹാരവുമില്ലാതെ പ്രയാസത്തിലായിരിക്കുകയാണ് ഈ കുടുംബങ്ങൾ. ഈ കുടുംബങ്ങൾ ദിനേനെ ആശ്രയിക്കുന്ന 600 മീറ്ററോളമുള്ള നടപ്പാത 4 വർഷമായി ഓവുചാലാണ്. മഴ കനക്കുമ്പോൾ ഇവിടം നിറയെ വെള്ളം പൊങ്ങും. ഇതോടെ ദുരിതയാത്രയ്ക്ക് പരിഹാരമായി നാട്ടുകാർ ചേർന്ന് ഇവിടെ കല്ലുപാകി. തുളുവന്നൂർ ക്ഷേത്ര റോഡിലെ ഓവുചാലിലെയും തൈനേരി സ്കൂൾ, പുളിക്കോത്തറ എന്നിവിടങ്ങളിൽ നിന്നുള്ള വെള്ളവും ഇതുവഴിയാണ് ഒഴുകിപ്പോകുന്നത്. ഇതിന് വടക്കുഭാഗത്തുകൂടി വെള്ളം ഒഴുകിപ്പോകാൻ മാർഗമുണ്ടായിരുന്നെങ്കിലും വെള്ളത്തിന്റെ വഴി തടഞ്ഞ് ഇവിടം പറമ്പാക്കി മാറ്റിയതോടെയാണ് ഇവിടെയുള്ളവർക്ക് ഈ ദുരവസ്ഥ ഉണ്ടായത്. പ്രശ്നം ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയതിനെ തുടർന്ന് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഉത്തരവായി. കളക്ടറുടെ നിർദ്ദേശമനുസരിച്ച് റവന്യൂ അധികാരികൾ സ്ഥലം സന്ദർശിച്ച് അവിടെ സ്ലാബ് നിർമ്മിക്കാൻ തുക അനുവദിച്ചു. നഗരസഭ ചേർന്ന് സ്ഥലം ഏറ്റെടുത്ത് എസ്റ്റിമേറ്റ് വെക്കാതെ തന്നെ സ്ലാബ് നിർമ്മാണവും തുടങ്ങി. ഇതിനായി ഇരുഭാഗങ്ങളിലെയും സ്ഥല ഉടമകളിൽ നിന്ന് 1/2 അടി വീതം വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ റോഡരികിലുള്ള 2 വീട്ടുകാർ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാകാത്തതിനാൽ പണി പാതിവഴിയിലായി. റോഡിനോട് ചേർന്നുള്ള വീടുകളിലെ സ്വകാര്യ വ്യക്തികൾ 35 മീറ്ററോളം നീളത്തിൽ 1/2 അടി വീതം സ്ഥലം വിട്ടു നൽകിയാൽ വെള്ളക്കെട്ടിന് പരിഹാരമാകും. എന്നാൽ റവന്യൂ അധികൃതർ ഇടപെട്ടിട്ടും അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഓവുചാൽ നിർമ്മാണം മുടങ്ങിയത്. രണ്ടാൾ പൊക്കത്തിൽ കെട്ടിയ മതിൽ ഏത് സമയത്തും പൊളിഞ്ഞു വീഴാമെന്ന നിലയിലാണ്. ഇത് പൊളിച്ചു മാറ്റാൻ നഗരസഭ ഉടമസ്ഥർക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഉടമസ്ഥർ വഴങ്ങിയില്ല. ഇതുവഴി ഒരേ സമയം 2 പേർക്ക് നടന്നു പോകാൻ പോലും സാധിക്കില്ല. ഇടിഞ്ഞുവീഴാറായ മതിലിനെ ഭയന്നാണ് ഇവിടുത്തുകാർ യാത്ര ചെയ്യുന്നത്. നമ്മളെ 33-ാം വാർഡ് ഒരു വഴിയാണിത്, തൈനേരി. പിന്നെ ഇതിലേക്കൂടി ഇപ്പം ഈ വെള്ളം പോകുന്ന 5 കൊല്ലമായി നമ്മൾ ഈ വെള്ളത്തിലേ ചവിട്ടിയിട്ട് പോകുന്നു. ഇപ്പം അവരിപ്പുറത്ത് വാർത്തിന് 4 അടി ഇല്ലാതെ ആളെ സ്ഥലമെല്ലാം എടുത്തിട്ടാണ് 4 അടിക്ക് കെട്ടിയത്. പകുതി കെട്ടുമ്പോഴേ നമ്മൾ പറഞ്ഞിന് അവർ സമ്മതിക്കുമെങ്കിലേ നിങ്ങൾ ഇപ്പുറം കെട്ടേണ്ടെന്നു. അന്നേരം ബഷീറും ഷെമീമാവും പറഞ്ഞ് ഇത് നമ്മൾ ചോദിച്ചിട്ട് മേടിച്ചോളും, ഇങ്ങനെ തന്നെ കെട്ടി ഇങ്ങനെ തന്നെ കെട്ടി. ഇപ്പം പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇട്ട് വാർത്തിട്ട് കെട്ടിയാലേ ഇതിലേക്കൂടി എത്രപ്പേരെ വെള്ളം പോലെ. നമ്മളപ്പോൾ ഈ വെള്ളത്തിൽ എൻ്റെ പോണേ ഈ മറ്റുള്ളവരെ വെള്ളമെല്ലാം ഇവിടെ മുങ്ങിക്കിടക്കലേന്ന്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം എന്തായാലും കിട്ടണം. ഇല്ലെങ്കിൽ നമ്മളിവിടെ വേസ്റ്റ് ഇട്ടിട്ടോ ചരലിട്ടിട്ടോ നിറച്ചിട്ട് നമുക്ക് പോകേണ്ട വയ്യാക്ക. അവർ വെള്ളം പോകുന്ന എവിടെയെങ്കിലും ആക്കട്ടെ. വെള്ളം പോകുന്ന വയ്യാന്ന് അപ്പുറം കെട്ടി മുട്ടിച്ചിട്ട് പറമ്പാക്കിയിട്ട് ടാറിയും കെട്ടി വെച്ച് അതിനൊന്നും ഒരു പരിഹാരമില്ലേ. ഇപ്പം ഈ ഇതിലേക്കൂടി തന്നെ എല്ലാ വെള്ളവും തുളുവന്നൂർ അമ്പലത്തിൻ്റെ അടുത്ത് വെള്ളം, പിന്നെ തായനീര് സ്കൂളിൻ്റെ അടുത്ത് അപ്പോൾ അമ്പലമുണ്ട്, ആ അമ്പലത്തിൻ്റെ അടുത്ത് എല്ലാ വെള്ളവും പെരിഞ്ഞ് വഴിയാണ്. അത് ശരിയാവില്ല. ഇതിപ്പം 3 അടിക്ക് കോൺക്രീറ്റ് ഇട്ട് കെട്ടിയാൽ ഈ വെള്ളേ പോവില്ല, പിന്നെ എല്ലാവരും വെള്ളത്തിൽ മുങ്ങിക്കിടക്കലാണ്. അത് ശരിയാവില്ല. എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ വേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ നടന്നു കൊണ്ട പോയി ആക്കാന്നില്ല നമ്മൾ തീരുമാനിക്കുന്നു. രോഗികളും കുട്ടികളുമടക്കമുള്ള ഈ പ്രദേശത്തുകാർക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ ഈ ദുരിതപാത താണ്ടണം. കൂടാതെ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ തന്നെ കൊതുക് ശല്യം കാരണം പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലുമാണ്. സ്വന്തം വാഹനം റോഡരിയിൽ പാർക്ക് ചെയ്യേണ്ട ഗതികേടിലുമാണ് ഇവിടുത്തുകാർ. സ്വാർത്ഥമതികളായ 2 വ്യക്തികളുടെ പിടിവാശ് കാരണം കുറച്ച് കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം കണ്ടെത്തേണ്ടത് അധികാരികളാണ്. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.